ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു കീബോർഡിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലോജിടെക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു കീബോർഡാണ് പെബിൾ കീസ് 2K382S എന്നാണ് ഈ ഒരു മോഡലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതൊരു ബ്ലൂടൂത്ത് കീബോർഡാണ്. അപ്പോൾ ഞാൻ മുന്നേ യൂസ് ചെയ്തത് ഒരു വയേർഡ് കീബോർഡാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റി ഒരു അടിപൊളി ലുക്കാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുതിയ കീബോർഡ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു കീബോർഡ് എന്ന് വെച്ചാൽ കുറേ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു അടിപൊളി കീബോർഡാണ്. പെബിൾ കീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല പെബിൾ പോലെ ഇരിക്കുന്ന നല്ല റൗണ്ട് ഷേപ്പിലുള്ള ക്യൂട്ട് കീസാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കീസ് പ്രസ് ചെയ്യുമ്പോൾ വലിയ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. സാധാരണ കീബോർഡിൻ്റെ കീസൊക്കെ പ്രസ് ചെയ്യുമ്പം, അതായത് സിസ്റ്റത്തിൻ്റെയൊക്കെ കീബോർഡാണെങ്കിൽ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് നമ്മൾ നിൽക്കുമ്പം ഒന്നും അറിയത്തുമില്ല, നല്ല സുഖമാണ്, നല്ല സ്മൂത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഓൾറെഡി ബാറ്ററി അറ്റാച്ച്ഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിലാണ് ബാറ്ററി നമ്മൾ ഇടുക. അപ്പോൾ ഓൾറെഡി 2 ബാറ്ററീസ് ഉണ്ട്. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് 3 ഇയേഴ്സോളം ഇത് ചാർജ് നിൽക്കുന്നു. പിന്നെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം ഈ ഒരു ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ കീബോർഡ് വർക്കാണെങ്കിൽ നമുക്ക് ഓണും ഓഫും ആക്കാൻ പറ്റും. അതിനുള്ള സ്വിച്ച് ഉണ്ട്. അപ്പോൾ അത് ഓണും ഓഫും ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ സ്ലീപ്പ് പവർ സേവിങ്സ് മോഡാണ്. അതായത് നമ്മൾ കുറേ നേരത്തേക്ക് ഇത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ചാർജ് എടുക്കത്തില്ല. അങ്ങനെ നമ്മുടെ പവർ സേവ് ചെയ്യാൻ പറ്റും. സൈഡിൽ കാണുന്ന ഈ ബട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ഓൺ ആൻഡ് ഓഫ് ചെയ്യുക. അപ്പോൾ ഓൺ ആക്കുമ്പോൾ ഒരു ഗ്രീൻ കളർ വരും. അപ്പോൾ നമുക്കറിയാം കണക്റ്റഡ് ആയിട്ടുള്ള ഡിവൈസിനനുസരിച്ച് അവിടെ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 ഡിവൈസിൽ അറ്റ് എ ടൈം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ 3 ഡിവൈസിൽ നമുക്ക് കീബോർഡ് വെച്ച് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത്. ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ആപ്പിൾ ഡിവൈസസ് ആയിക്കോട്ടെ, PC-യിൽ മാക്കോ അല്ലെങ്കിൽ വിൻഡോസ് ഒക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു കീബോർഡ് യൂസ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി കീബോർഡാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ PC ആയിട്ട് കണക്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ PC-യിലാണ് കണക്ട് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഗ്രേ കളർ ബട്ടണിൽ ആദ്യത്തെ ബട്ടണിൽ മാത്രമായിരുന്നു ലൈറ്റ് കത്തിക്കൊണ്ടിരുന്നത്. ഇനി ഞാൻ സെക്കൻഡ് ഡിവൈസിലേക്ക് കണക്ട് ചെയ്യാൻ പോകണം. അതെൻ്റെ ആൻഡ്രോയിഡ് ടാബിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലൈറ്റ് കത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പെയർ ചെയ്യുക. ഇതേപോലെ തന്നെ നമ്മുടെ തേർഡ് ഡിവൈസ് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തേർഡ് ഗ്രേ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ലൈറ്റ് എത്തും. എന്നിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർ കോഡൊക്കെ തരും. നമ്മൾ ആ കോഡ് ഈ കീബോർഡിൽ വെച്ച് തന്നെ ടൈപ്പ് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അറ്റ് എ ടൈം 3 ഡിവൈസ് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാമെന്നൊരു ഡൗട്ട് ഉണ്ടാകും. ഇപ്പോൾ ഞാൻ 3 പെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞ PC-ആണ് കണക്ട് ചെയ്ത്, സെക്കൻഡാണ് ടാബ് കണക്ട് ചെയ്ത്, തേർഡാണ് മൊബൈൽ. അപ്പോൾ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ PC-ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ടാബിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ടൈപ്പ് ചെയ്യാം. മൊബൈലിലാണ് ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ആ ഗ്രേ ടാബിൽ 3ാമത്താണ് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം തന്നെ മൊബൈലിലും അത് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടച്ച് ഫോണിൽ ടൈപ്പ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക്, ഡിഫിക്കൽട്ടി തോന്നുന്നവർക്ക്, അതുപോലെ തന്നെ കീബോർഡാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. നമുക്ക് ഡിവൈസസ് ഏത് ഓർഡറിൽ വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഞാൻ ആദ്യം ഡിവൈസ് കണക്ട് ചെയ്ത് PC-ആണ് മാത്രമേ ഉള്ളൂ. ഇപ്പം ടാബ്ലറ്റാണ് സെക്കൻഡായിട്ട് കണക്ട് ചെയ്തത്. ഇപ്പം ടാബ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി പെയ്ഡ് ആണെങ്കിൽ ജസ്റ്റ് ഞാൻ സെക്കൻഡ് ടാബ് സ്വിച്ച് ചെയ്തിട്ട് ടൈപ്പ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് അടുത്ത ഡിവൈസിലേക്ക് സ്വിച്ച് ചെയ്യാൻ ജസ്റ്റ് ആ ടാബ്സ് തമ്മിൽ, ആ ഗ്രേ കളറുള്ള 3 ടാബ്സ് നമ്മൾ സ്വിച്ച് ചെയ്താൽ മതി. പിന്നെ ഇതിനകത്ത് അടിപൊളി 2 കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. ഗ്രഫൈറ്റും അതുപോലെ തന്നെ ഈ പിങ്ക് അല്ല റോസ് ക്യൂട്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ മൊബൈലും ടാബ്ലറ്റിലൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് വാട്സാപ്പിലോ അങ്ങനെ ചാറ്റ് മീഡിയാസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഇമോജീസ് ഒക്കെ അവൈലബിൾ ആണ്. അതിന് വേണ്ടിയിട്ടുള്ള ഷോർട്ട് കട്ട്സ് ഒക്കെ ഇതിനകത്തുണ്ട്. പിന്നെ മീഡിയ കീസും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പം തൽക്കാലം ടൈപ്പിങ്ങിന് വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതാണ് ഈ കീബോർഡിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2995 റുപ്പീസാണ്. അപ്പോൾ ഏത് കളർ എടുത്താലും 3നും സെയിം പ്രൈസാണ് വരുന്നത്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാനിപ്പം ഈ ഒരു കീബോർഡ് യൂസ് ചെയ്തിട്ട് 1 മാസത്തോളം ആയിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.